ഹായ്, ഒരു അമൽ നീരദ് ചിത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മറ്റൊന്നും നോക്കില്ല, നേരെ തിയേറ്ററിലേക്ക് പോകും കാണാൻ വേണ്ടി. അതിനുള്ള കാരണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സിനിമകൾ എപ്പോഴും ഒരു യുണീക്കായിട്ടാണ് നിൽക്കാറുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മേക്കിംഗ് ശൈലി ആകട്ടെ, അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി നറേഷൻ ആകട്ടെ, അതെല്ലാം തന്നെ ഒരു ഡിഫറൻ്റ് ആയിട്ട് തന്നെയാണ് നിൽക്കാറുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ എപ്പോഴും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ ബോഗൻവില്ലയെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ചിത്രം ഒരു സൈക്കോളജിക്കൽ പ്ലസ് ക്രൈം ത്രില്ലർ കാറ്റഗറിയിൽപ്പെടുന്ന ഒരു ചിത്രം കൂടിയാണ്. ചിത്രത്തിനുള്ളിൽ കുഞ്ചാക്കോ ബോബൻ, ജ്യോതിർമയി, ഫഹദ് ഫാസിൽ, ശൃന്ദ, ഷറഫ് ഉദ്ദീൻ, അങ്ങനെ ഒരു താരനിരയ്ക്ക് അടങ്ങിയ ഒരു ചിത്രം കൂടിയായിരുന്നു. സിനിമയുടെ ഒരു കഥ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ എന്താണ്, ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള കുറച്ച് കാണാതാകലുകളൊക്കെ നടക്കുകയാണ്. അതായത് കുറച്ച് പെൺകുട്ടികളൊക്കെ തന്നെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുകയാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് സിനിമ നടക്കുന്നത്. എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെയുള്ള സിനിമ കണ്ടറിയുക. ചിത്രത്തെപ്പറ്റി പറയുമ്പോഴത്തേക്കും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ആദ്യമേ പറയാൻ തോന്നിയ ഒരു കാര്യം, ഇപ്പോൾ സമീപകാലങ്ങളിൽ അമൽ നീരദിൻ്റെതായി ഇറങ്ങിയ ഒരു ഒന്ന് രണ്ട് ചിത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, ഇപ്പം ട്രാൻസ് ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഭീഷ്മപർവമാകട്ടെ, ഇതിലൊന്നും തന്നെ എന്നെ അത്രത്തോളം കഥാപരമായിട്ട് സാറ്റിസ്ഫൈ ചെയ്യിച്ച ഒരു സിനിമകളൊന്നും അല്ല. അതിൻ്റെ അകത്ത് ആ മേക്കിംഗ് കൊണ്ടും അല്ലെങ്കിൽ പ്രകടനങ്ങളൊക്കെ കൊണ്ടും ഒക്കെയാണ് ആ സിനിമ അത്യാവശ്യം പ്രേക്ഷകരെ പിടിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു സിനിമയിലേക്ക് എത്തുമ്പോഴത്തേക്കും ഇപ്പം എനിക്ക് അവസാനം അദ്ദേഹത്തിൻ്റെ ഒരു കഥാപരമായിട്ട് മേക്കിംഗും എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ട സിനിമ എന്നുള്ളത് ഇയോബിൻ്റെ പുസ്തകമാണ്. പിന്നെ വരത്തിനും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നിന്നിട്ടുള്ളതാണ്. അതിനുശേഷം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥാപരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമ എന്ന് പറയാൻ സാധിക്കും ഈ ഒരു ബോഗൻവില്ലയെ പറ്റി. കാരണം ഒരു ക്യൂരിയോസിറ്റി, ഒരു ആകാംക്ഷ എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അത് ഈ ഒരു സിനിമയുടെ കഥയ്ക്കുള്ളിൽ നല്ല രീതിയിൽ ബിൽഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് ഒരു കഥാപാത്രം അല്ലെങ്കിൽ നമ്മുടെ നായിക കഥാപാത്രം ആ ഒരു കഥാപാത്രത്തേക്ക് വെച്ചുകൊണ്ട് കുറേ ആകാംക്ഷ ധനിപ്പിക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ ഇതിനുള്ളിൽ ക്രൈംസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്ത്, എങ്ങനെയെന്നൊക്കെയുള്ള ഒരു ചോദ്യം പ്രേക്ഷകരുടെ ഉള്ളിലേക്കും വരും. അപ്പോൾ അത്തരത്തിൽ നല്ല രീതിയിൽ ഒരു ത്രില്ലർ സിനിമാ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം അവനെ അത്യാവശ്യം സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന രീതിയിലുള്ള ഒരു കഥാലയൻ എന്തായാലും ഈ ഒരു ചിത്രത്തിനുള്ളിലുണ്ടായിരുന്നു. അതിലും അത്യാവശ്യം ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ കൊണ്ട് വെക്കുന്ന രീതിയിലാണ് കഥ നിന്നിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കഥ എന്തായാലും നല്ല രീതിയിൽ ചിത്രത്തിനുള്ളിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രകടനങ്ങളുടെ കാര്യവും എടുത്തു പറയേണ്ട ഒരു സിനിമ തന്നെയാണ്. കാരണം ജ്യോതിർമയുടെ കാര്യമൊക്കെ എടുത്തു പറയണം കേട്ടോ. എനിക്കൊന്നും 10-11 വർഷങ്ങൾക്ക് ശേഷം എന്തുവാണ് ബിഗ് സ്ക്രീനിൽ പുള്ളിക്കാരത്തി വീണ്ടും എത്തുന്നത്. എന്തായാലും കിട്ടിക്ക് തിമിർത്തു തകർത്തു എന്നൊക്കെ പറയാൻ സാധിക്കും. അമൽ നീരദ് ഒരു വമ്പം തിരിച്ചു തന്നെ ജ്യോതിർമയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു നിസാര ക്യാരക്ടറൊന്നും അല്ലായിരുന്നു അത്, അത്യാവശ്യം ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. സിമ്പിളായിട്ട് തന്നെ ഗംഭീരമാക്കി തന്നെ പുള്ളിക്കാരത്തി അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് വായിക്കൊണ്ടൊന്നും പറഞ്ഞാൽ നമുക്ക് വാഗുണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും അമ്മാതിരി പെർഫോമൻസ് ആണ് പുള്ളിക്കാരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ചാക്കോവനും എന്തൊക്കെയാണെന്നുള്ളത് സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കി എടുക്കുക. അത്രയും ഗംഭീരമായിരുന്നു കേട്ടോ, രണ്ട് ക്യാരക്ടേഴ്സും അത്രയും മികച്ച രീതിയിലാണ് സ്ക്രീനിലേക്ക് ആ ഒരു പെർഫോമൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഷറഫുദ്ദീനൊക്കെ ആയിരുന്നു അതുപോലെ ശൃന്ദയുടെ കാര്യമൊക്കെ എടുത്തു പറയണം കേട്ടോ. ഗംഭീരമാക്കി തന്നെയാണ് പുള്ളിക്കാരത്തി ആ ഒരു കഥാപാത്രത്തെ ചെയ്തിട്ടുണ്ടായിരുന്നത്, രമ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. അതുപോലെ തന്നെ നമ്മുടെ ചിത്രത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് നമ്മുടെ ഫഹദ് ഫാസിൽ എത്തുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മാരക പ്രകടനം കാഴ്ചവെക്കാനുള്ള റോളൊന്നും അല്ലായിരുന്നു, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റോള്, സിമ്പിളായിട്ട് തന്നെ ചെയ്ത് പോയിട്ടുണ്ടെന്നും പറയാൻ സാധിക്കും. അങ്ങനെ പെർഫോമൻസും കൊള്ളായിരുന്നു. അതുപോലെ തന്നെ ടെക്നിക്കൽ കാര്യം ഞാൻ കൂടുതലായിട്ട് പറയണ്ടല്ലോ, കാരണം തീർച്ചയായിട്ടും അമൽ നീര സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും ടെക്നിക്കലി അത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ നിലവാരം പുലർത്തുന്ന ഒന്ന് തന്നെയായിരിക്കും. ഈ സിനിമയിലേക്ക് എത്തുമ്പോഴാണെങ്കിലും സുഷീൻ ശ്യാമിൻ്റെ ആ ഒരു മ്യൂസിക്കും ബിജിയും അല്ലെങ്കിൽ ആനന്ദ് സി ചന്ദ്രൻ്റെ ആ ഒരു സിനിമാറ്റോഗ്രഫി കാഴ്ചയും പിന്നെ എഡിറ്റിങ്ങും എല്ലാം കൂടി കൂടി ചേർന്നപ്പോഴത്തേക്കും സിനിമ ഒരു സ്റ്റൈലിഷായി മാറി എന്നുള്ളത് വസ്തുത തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ടെക്നിക്കലിയും പക്കാ സ്ട്രെങ്ത് ഉള്ള ഒരു സിനിമ തന്നെയാണ്. ഈ സിനിമ മൊത്തത്തിൽ നോക്കി കാണുമ്പോഴത്തേക്ക് ഈ ചിത്രം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള പ്രധാന കാരണം എന്നുള്ളത്, ഒന്ന്, സിനിമ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. അത് സ്ക്രീൻ പ്ലേയിലൂടെ അവതരിപ്പിക്കുമ്പോഴത്തേക്കും വളരെ സ്ലോ ആയിട്ടാണ് അവതരിപ്പിക്കുന്നത്. കാര്യം പറഞ്ഞ് ഈ സിനിമയ്ക്ക് അങ്ങേയറ്റം വലിയ ലെങ്ത് ഒന്നുമില്ല, 2 മണിക്കൂർ 20 മിനിറ്റൊക്കെ ഉള്ളൂ. പക്ഷേ നല്ല ഒരു എന്താണ് ഭയങ്കര വലിച്ചെഴിഞ്ഞു പോകുന്ന ഒരു സിനിമയായിട്ട് ഒരു വിഭാഗം ഓഡിയൻസിന് തോന്നും. എസ്പെഷ്യലി ജനറൽ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഫസ്റ്റ് ഹാഫ് ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവർ തന്നെ മനസ്സിൽ പറയും, ഓ ഇതിലും ഫാസ്റ്റായിട്ട് ഒച്ച് പോകുമായിരിക്കും, അത്രയും സ്ലോ ആണല്ലോ എന്ന് പറഞ്ഞു പോകും. അത്രയും സ്ലോ ആയിട്ടാണ് കഥ അവതരിപ്പിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്നുള്ളത്, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയുടെ കഥയ്ക്കുള്ളിൽ കുറച്ച് സർപ്രൈസുകളൊക്കെ കരുതി വെക്കുന്നുണ്ട്. കുറച്ച് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ അവിടിവിടങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, സിനിമയുടെ തുടക്കം ഒരു 2 അല്ലെങ്കിൽ 3 മിനിറ്റ് കഴിഞ്ഞെന്ന് കൂട്ടിക്കോ, അല്ലെങ്കിൽ 5 മിനിറ്റ് കൂട്ടിക്കോ, ഇതിനിടയിൽ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഈ സിനിമയ്ക്കുള്ളിൽ ഇത്തരത്തിലുള്ള ഒരു ട്വിസ്റ്റ് കൊണ്ടുവെക്കാൻ ചാൻസ് ഉണ്ടല്ലോ, ഒരു 50% ഞാൻ അടിവരയിട്ട് ഉറപ്പിച്ചു ഇങ്ങനെ കൊണ്ടുവെക്കാൻ ചാൻസ് ഉണ്ട്. ആ അടിവരയിട്ടത് ഒരു 10-15 മിനിറ്റത്തെ കാഴ്ചകൾ കൂടി കണ്ടപ്പോൾ ഞാൻ 100 മാറ്റി. ഞാൻ കൺഫേം ആയിട്ട് എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഇങ്ങനെ ഒരു സീൻ അല്ലെങ്കിൽ നായകൻ്റെയും നായികയുടെയും കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ടേണാണ്,
ഇങ്ങനൊരു ട്വിസ്റ്റ് കൊണ്ടുവന്ന് എവിടെയെങ്കിലും കാച്ചാതിരിക്കുകയല്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. അത് അതുപോലെ തന്നെ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും കൊണ്ട് റിവീലും ചെയ്തു. അതുപോലെ തന്നെ ക്ലൈമാക്സിലോട്ടെത്തി കഴിയുമ്പോഴത്തേക്കും വലിയൊരു സർപ്രൈസ് പൊളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റ് കൊണ്ടുവെക്കുന്നുണ്ട്. അതും ഒരു ഘട്ടത്തിലെത്തി കഴിയുമ്പോഴത്തേക്കും പ്രേക്ഷകർക്ക് ചിന്തിക്കാൻ തോന്നും ഇത് ഇങ്ങനെയും കൂടി ആ ചാൻസ് ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിക്കാനും കൂടി പ്രേക്ഷകരെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ആ റൈറ്റിംഗ് സ്ക്രീൻ പ്ലേയിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സോ കുറച്ചുകൂടി സസ്പെൻസ്ഫുള്ളായിട്ട് സിനിമയെ ആ ഒരു റൈറ്റിങ്ങിലൂടെ തിരക്കഥയിലൂടെ കൊണ്ടുവരികയും കൂടി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയനെ. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്, സെക്കൻഡ് ഹാഫ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു എന്താണ് അത് സ്പോളറാകുമല്ലോ, സ്പോളറാകാത്ത രീതിയിൽ പറയണമല്ലോ, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടർ, ആ കഥാപാത്രം ഇങ്ങനെ ആകാനുള്ള കാരണം ഫ്ലാഷ് ബാക്കിലൂടെ കാണിക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഇപ്പം ഇങ്ങനെയാണുള്ള കാരണം ഈ ഫ്ലാഷ് ബാക്കിലൂടെ ഇത് ഇതാണ് സംഭവം എന്ന് കാണിക്കുന്നുണ്ട്. ആ ഫ്ലാഷ് ബാക്കിൽ സംഭവങ്ങളും അത്രത്തോളം വലിയ മാരകമായിട്ടൊന്നും പേഴ്സണലി എനിക്ക് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ഈ കഥാപാത്രം ഇങ്ങനെ ആയത് ഹുയ്യോ ഇതുകൊണ്ടല്ലേ ഓഹോ എന്നുള്ള ആ ഒരു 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 ഇത് ഒരു വൗ ഫാക്ടർ ഉണ്ടല്ലോ, ആ സംഭവം സൃഷ്ടിക്കാൻ വേണ്ടി ആ റൈറ്റിങ്ങിനും ആ ഒരു സ്ഥലത്തും സാധിക്കാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൈമാക്സിലോട്ട് എത്തി കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ബന്ധപ്പെടുത്തി ഒരു തീപ്പൊരു സാധനമാണ് ക്ലൈമാക്സിൽ കൊണ്ടുവെക്കുന്ന ഒരു ലൈക്ക് എന്താണ് നമ്മുടെ വരത്തൻ സിനിമയുടെ ക്ലൈമാക്സ് നിങ്ങൾക്കറിയാലോ, ആ ഒരു സംഭവം തന്നെയാണ് ഇവിടെയും പിടിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് ആ വരത്തിൻ്റെ ഒന്നും ആ ലെവലിൽ അത്രത്തോളം ഫീലൊന്നും കിട്ടുന്നില്ല. ഇതൊക്കെയാണ് മൊത്തത്തിൽ സിനിമയുടെ ഒരു പോക്ക് എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നല്ലൊരു കഥയുണ്ടായിരുന്നു, പക്ഷേ സ്ക്രീൻ പ്ലേ കുറച്ചുകൂടി ഒരു ഫാസ്റ്റ് ആയിട്ട് കുറച്ച് ഗ്രിപ്പിംഗ് ആയി അവതരിപ്പിച്ച്, പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സസ്പെൻസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഫാക്ടേഴ്സൊക്കെ ഉണ്ട്, അതൊക്കെ കുറച്ചുകൂടി ഹൈഡ് ചെയ്ത് വെച്ചൊക്കെ അവതരിപ്പിക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി സിനിമ ബെറ്റർ ആയനെ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്നുള്ളത്. കൂടാതെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ക്യാരക്ടറിനെയൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോഴും പല കാര്യങ്ങളിലും അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ തന്നെ അത്രയും ഡെപ്തായി ഒരു അതിൻ്റെ ഒരു മാക്സിമം ലെവലിൽ എത്തിച്ച പോലെ ഒന്നും ഫീലും ചെയ്യുന്നില്ല. ഇനി സ്കോപ്പുള്ള ഒരു സ്റ്റോറി ആയിരുന്നു, അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇനിയും വർക്ക് ചെയ്യായിരുന്നെങ്കിൽ ഒരുപാട് കൈയടികൾ വീഴ്ത്താൻ പറ്റുന്ന, ആദ്യം തൊട്ട് തന്നെ തുടക്കം തൊട്ട് തന്നെ കൈയടികൾ വീഴ്ത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗംഭീര സ്റ്റോറി ആയിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. എന്തായാലും ഓക്കെയാണ്, ഓക്കെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തരക്കേടില്ല കേട്ടോ, കുഴപ്പമില്ല എന്നുള്ളൊരു ഫീൽ നൽകിയ ഒരു ചിത്രം തന്നെയാണ്. തീർത്ത് നിരാശയൊന്നും എല്ലാവർക്കും സമ്മാനിക്കില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സ്ലോ ആയിട്ട് പോകുന്ന സിനിമകൾ പറ്റത്തില്ലാത്ത ഓഡിയൻസ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അവർ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അല്ലാതെ അമൽ നീരദ് സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി നറേഷൻ ഇതാണ്, ഇതിൻ്റെ മേക്കിംഗ് ശൈലി ഇതാണ് എന്നൊക്കെ അറിയാവുന്ന ഓഡിയൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർ പോയി കഴിയുമ്പോഴത്തേക്കും ആ കുഴപ്പമില്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ ഒരു തരക്കേടില്ലാത്തൊരു സിനിമയാണ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ കണ്ടു കഴിയുമ്പോഴത്തേക്ക് പറഞ്ഞിറങ്ങുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഒരു 7 out of 10 ആണ് നൽകുന്ന 10/7. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് തീയേറ്ററിൽ തന്നെ പോയി കാണാം എന്നുള്ളതാണ് അഭിപ്രായം.